പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഗൾഫ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രദീപ് കല്ലറ. ഇന്ന് ജനുവരി 17 തിങ്കൾ. പ്രധാന വാർത്തകൾ. ദുബൈയിലെ 12 വർക്ക് പെർമിറ്റുകൾക്ക് അംഗീകാരം നൽകി 2022 ആദ്യ മന്ത്രിസഭാ യോഗം. വെള്ളിയാഴ്ച ദുബൈ എക്സ്പോ 2020 വില്ലേജിലെ UAE പവലിയനിൽ UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മുക്തമിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് വർക്ക് പെർമിറ്റുകൾക്ക് അംഗീകാരം നൽകിയത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്ന നിയന്ത്രണങ്ങളും പുതിയ പ്രവർത്തന മാതൃകകളും മന്ത്രിസഭ അംഗീകരിച്ചതായി ഷെയ്ഖ് മുഹമ്മദ് ട്വീറ്റ് ചെയ്തു. പുതിയ തീരുമാനങ്ങളെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഫ്രീലാൻഡ്, ഫ്ലെക്സിബിൾ, താൽക്കാലിക ജോലികൾ, ഗോൾഡൻ റെസിഡൻസി ഹോൾഡർ തുടങ്ങി പുതിയ തരം ജോലികൾ നിയന്ത്രിക്കുന്നതിനും തൊഴിൽ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പെർമിറ്റുകൾക്കാണ് അംഗീകാരം നൽകിയത്. ഏറ്റവും മികച്ച വഴക്കമുള്ളതും വൈവിധ്യപൂർണവുമായ ബിസിനസ് അന്തരീക്ഷം സ്ഥാപിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം. അനുഗ്രഹീതമായൊരു വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ ആദ്യ മന്ത്രിസഭാ യോഗത്തിന് നേതൃത്വം നൽകുന്നത്. യാത്രക്കാരെ ആകർഷിക്കുവാൻ 3-in-1 ഓഫറുമായി എയർ ഇന്ത്യ. ദുബൈയിൽ നിന്നും ഇന്ത്യയിലേക്ക് പറക്കാൻ 310 ദിർഹം. കൂടാതെ ഇക്കോണമി ക്ലാസ്സിൽ 40 കിലോയും ബിസിനസ് ക്ലാസ്സിൽ 50 കിലോയും സൗജന്യ ബാഗേജ് പരിമിതിയുണ്ട്. ഒരു തവണ യാത്രാ തീയതി സൗജന്യമായി മാറ്റുവാനും അവസരം. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ ഉൾപ്പെടെ 9 സെക്ടറുകളിലേക്കാണ് ഈ നിരക്കിൽ യാത്ര ചെയ്യാനാവുക. അഹമ്മദാബാദ്, അമൃത്സർ, ബംഗളൂരു, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, ഇൻഡോർ, ജയ്പൂർ, മുംബൈ എന്നിവയാണ് 310 ദിർഹത്തിന് ടിക്കറ്റ് ലഭിക്കുന്ന മറ്റു സെക്ടറുകൾ. ലക്നൌവിലേക്ക് 330 ദിർഹവും ഗോവയിലേക്ക് 540 ദിർഹവുമാണ് കുറഞ്ഞ നിരക്ക്. UAEയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് മാത്രമാണ് ഈ ആനുകൂല്യം. ഈ മാസം 31-നകം ടിക്കറ്റ് എടുക്കുകയും മാർച്ച് 31-നകം യാത്ര ചെയ്യുകയും വേണമെന്ന് നിബന്ധനയുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് എയർ ഇന്ത്യ ഓഫീസിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കോവിഡ് മഹാമാരിയുടെ അവസാന വകഭേദമല്ല ഒമിക്രോൺ എന്ന് ഗവേഷകർ. ഒമിക്രോണിന് ശേഷം കൂടുതൽ ആശങ്കാജനകമായ വകഭേദങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാമെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഓരോ അണുബാധയും വൈറസിനെ പരിവർത്തനം ചെയ്യാനുള്ള അവസരം നൽകുന്നു. കൂടാതെ ഒമിക്രോൺ മറ്റ് വകഭേദങ്ങളെക്കാൾ അപകടകരമാണെന്നും ഗവേഷകർ പറയുന്നു. വാക്സിനുകൾ എടുക്കുന്നവരിൽ പോലും രോഗം വേഗത്തിൽ പിടിപെടുന്നതായി ബോസ്റ്റൺ സർവകലാശാലയിലെ പകർച്ചവ്യാധി മേധാവി മാർട്ടിനസ് പറഞ്ഞു. അടുത്ത വകഭേദങ്ങൾ എങ്ങനെയായിരിക്കുമെന്നോ അവ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്നോ അറിയില്ല. ഒമിക്രോണിൻ്റെ തുടർച്ചകൾ നേരിയ രോഗത്തിന് കാരണമാകുമെന്നോ നിലവിലുള്ള വാക്സിനുകൾ അവയ്ക്കെതിരെ പ്രവർത്തിക്കുമെന്നോ യാതൊരു ഉറപ്പുമില്ലെന്നും ലിയാൻഡോ പറയുന്നു. മുമ്പ് COVID-19 ബാധിച്ച വ്യക്തികളെ രോഗം വീണ്ടും ബാധിക്കാനും വാക്സിനേഷൻ എടുത്തവരിൽ അണുബാധ ഉണ്ടാക്കാനും ഡെൽറ്റയേക്കാൾ ഒമിക്രോണിന് സാധ്യത ഏറെയാണെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ലോകാരോഗ്യ സംഘടന ജനുവരി 3 മുതൽ 9 വരെയുള്ള ആഴ്ചയിൽ 15 ദശലക്ഷം പുതിയ COVID-19 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കോവിഡ് ബാധിതർ ക്വാറന്റൈൻ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദുബായ് ഹെൽത്ത് അതോറിറ്റി നിർദ്ദേശിച്ചു. പോസിറ്റീവ് ആയത് മുതൽ 10 ദിവസം ക്വാറന്റൈൻ കഴിയണം. അവസാനത്തെ 3 ദിവസം മരുന്നില്ലാതെ രോഗലക്ഷണങ്ങൾ പൂർണ്ണമായും മാറിയാൽ ഐസൊലേഷൻ അവസാനിപ്പിക്കാം. രോഗവ്യാപനം തടയാൻ ഐസൊലേഷൻ സഹായകമാകുമെന്നും വ്യക്തമാക്കി. വീടുകളിലാണെങ്കിൽ 14 ദിവസമാണ് ക്വാറന്റൈൻ. പ്രത്യേക മുറിയുണ്ടാകണം. ഇവരുടെ ശുചിമുറി മറ്റാരും ഉപയോഗിക്കരുത്. വസ്ത്രങ്ങൾ സ്വയം കഴുകുന്നതാണ് സുരക്ഷിതം. സന്ദർശകരെ ഒഴിവാക്കുവാനും DHA അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. രോഗലക്ഷണങ്ങൾ പൂർണ്ണമായും മാറിയാൽ 14-ാം ദിവസം ക്വാറന്റൈൻ അവസാനിപ്പിക്കാം. 3 ലെയർ മാസ്ക് മുഴുവൻ സമയം ധരിക്കുന്നത് രോഗവ്യാപന സാധ്യത കുറയ്ക്കും. കൈകൾ ഇടയ്ക്കിടെ കഴുകുകയും അണുവിമുക്തമാക്കുകയും വേണം. ഡിസ്പോസിബിൾ പ്ലേറ്റുകളും സ്പൂണുകളും ഉപയോഗിക്കണം. ഉപയോഗിച്ച പ്ലേറ്റുകളും മറ്റും നന്നായി പൊതിഞ്ഞ് ഗാർബേജ് ബാഗിൽ നിക്ഷേപിക്കണം. തുറന്ന ബാഗിൽ മാലിന്യം നിക്ഷേപിക്കരുത്. ഇവർക്ക് ഭക്ഷണം മുറിക്കകത്താണ് വെക്കേണ്ടത്. നൽകുന്നവർ മാസ്ക്, ഗ്ലൗസ്, ഷീൽഡ് എന്നിവ ധരിക്കേണ്ടതാണ്. ഇന്നലെ വൈകിട്ട് റിയാദിൽ പെയ്ത ശക്തമായ മഴയും കാറ്റും കാരണം റിയാദ് സീസൺ പരിപാടികൾ മാറ്റിവെച്ചതായി അധികൃതർ അറിയിച്ചു. മണിക്കൂറിൽ 31 കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് വീശിയത്. ഇത് കാരണം റിയാദ് സീസണിന്റെ ഭാഗമായുള്ള എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചതായി അധികൃതർ അറിയിച്ചു. വൈകിട്ട് 7:30 ആരംഭിക്കേണ്ടിയിരുന്ന പോപ്പ് സ്റ്റേറ്റ് കിഡ്സും ചുങ്ഹെ കച്ചേരിയുമാണ് പെട്ടെന്ന് റദ്ദാക്കിയ പരിപാടികൾ. ഉച്ചയ്ക്ക് 1 മണി മുതൽ പ്രദേശത്ത് ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുമെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് കണ്ടറിഞ്ഞ് മഴക്കോട്ടും കുടയുമായാണ് ആസ്വാദകർ ഇന്നലെ പരിപാടിക്ക് എത്തിയത്. എന്നാൽ സുരക്ഷ കണക്കിലെടുത്ത പരിപാടികൾ റദ്ദാക്കിയതായി സംഘാടകർ അറിയിക്കുകയായിരുന്നു. മഴ മാറിയതോടെ ഇന്നു മുതൽ റിയാദ് സീസൺ പരിപാടികൾ സാധാരണ നിലയിലാകുമെന്നും കരുതുന്നു. റിയാദിന് പുറമെ മക്ക, മദീന, ഹായിൽ, ഖസീം, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലും ഇന്നലെ മഴ പെയ്തു.
അബുദാബിയിൽ റോഡ് അപകടമുണ്ടാകുമ്പോൾ അപകട സ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നതും പരിക്കേറ്റവരുടെ ഉൾപ്പെടെ വീഡിയോയും ഫോട്ടോകളും എടുക്കുന്നതും കുറ്റകരമാണെന്ന് യുഎയിലെ വിവിധ എമിറേറ്റുകളിലെ പോലീസ് സേനകൾ അറിയിച്ചു. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ യുഎഇ ഫെഡറൽ നിയമപ്രകാരം 1000 ദിർഹം പിഴ ചുമത്തും. അപകട സ്ഥലങ്ങളിൽ കൂട്ടം കൂടിയ നിരവധി പേർക്ക് ഇത്തരത്തിൽ പിഴ ചുമത്തിയതായി ദുബായ് പോലീസ് ട്രാഫിക് വിഭാഗം ഡയറക്ടർ ബ്രിഗേഡിയർ സെയ്ഫ് മുഹയ്യർ അൽ മുസ്റു പറഞ്ഞു. ആളുകൾ കൂട്ടം ചേരുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ആംബുലൻസ് ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ പ്രവർത്തകർക്കും സ്ഥലത്തെത്തിച്ചേരാൻ പ്രയാസം സൃഷ്ടിക്കും. ഒപ്പം ഗതാഗതക്കുരുക്കുണ്ടാക്കുകയും അത് മറ്റ് അപകടങ്ങൾക്ക് പോലും കാരണമാകുകയും ചെയ്യും. ഇതിനും പുറമെ അപകടങ്ങളിൽ പരിക്കേറ്റവരുടെയോ അല്ലെങ്കിൽ മൃതദേഹങ്ങളുടെയോ ചിത്രങ്ങളെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതും നിയമപ്രകാരം കുറ്റകരമാണ്. ഇത്തരം പ്രവണതകൾക്കെതിരെ വിവിധ എമിറേറ്റുകളിലെ പോലീസ്, സിവിൽ ഡിഫൻസ് വിഭാഗങ്ങളുമായി സഹകരിച്ച് യുഎഇ ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂട്ടം കൂടുന്നതിന് പകരം ജനങ്ങൾ പോസിറ്റീവായ രീതിയിൽ പോലീസുമായി സഹകരിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സൗദിയിൽ മക്ക, മദീന ഉൾപ്പെടെയുള്ള വിവിധ പ്രവിശ്യകളിൽ ചൊവ്വാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ്. മുഴുവൻ ജനങ്ങളും ജാഗ്രത പുലർത്തണമെന്നും സൗദി സിവിൽ ഡിഫൻസ് ആഹ്വാനം ചെയ്തു. റിയാദ്, ഷർഖിയ, അൽബാഹ, മക്ക, അസീർ, തബൂക്ക്, നോർത്തേൺ ബോർഡർ, മദീന എന്നീ പ്രവിശ്യകളിൽ മഴയും കാറ്റും ഉണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മഴയും കാറ്റും വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കുമെന്നും തബൂക്കിലെയും അൽ ജൗഫിലെയും നോർത്തേൺ ബോർഡറിലെയും ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും താപനില 0 ഡിഗ്രിക്കും 5 ഡിഗ്രിക്കും ഇടയിലായിരിക്കുമെന്നും നിരീക്ഷണത്തിൽ പറയുന്നു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനി ദോഹ രാജ്യാന്തര പുസ്തകമേള സന്ദർശിച്ചു. എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിലെ പുസ്തകമേളയിൽ പര്യടനം നടത്തിയ അമീറിന് സർക്കാർ ഏജൻസികളുടെയും പ്രാദേശിക അറബ് രാജ്യാന്തര സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിവരിച്ചു കൊടുത്തു. ഏറ്റവും പുതിയ പുസ്തകങ്ങളും കലാസൃഷ്ടികളും കയ്യെഴുത്ത് പ്രതികളും അദ്ദേഹം കണ്ടു. അറിവ് വെളിച്ചമാണ് എന്ന പ്രമേയത്തിൽ 22 വരെ നടക്കുന്ന മേളയിൽ US ആണ് ഇത്തവണത്തെ അതിഥി രാജ്യം. ഇതുൾപ്പെടെ വിവിധ പവലിയനുകളും അമീർ സന്ദർശിച്ചു. മേളയ്ക്ക് GCC ജനറൽ സെക്രട്ടേറിയറ്റിന്റെ ശക്തമായ പിന്തുണയുണ്ട്. 22 വരെ നീളുന്ന മേളയിൽ 37 രാജ്യങ്ങളിലെ 430 പ്രസാധകരും 90 ഏജൻസികളും പങ്കെടുക്കുന്നുണ്ട്. കോവിഡ് മാനദണ്ഡ പ്രകാരം മാസ്ക് ധരിച്ചും അകലം പാലിച്ചും ശേഷിയുടെ 30% പേർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഖത്തറിൽ കോവിഡ് നിയമലംഘനങ്ങൾക്കെതിരെ നടപടികൾ കർശനമാക്കാനൊരുങ്ങി അധികൃതർ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ പരിശോധനയിൽ 1316 പേർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഇതിൽ 571 പേർക്കെതിരെ മാസ്ക് ധരിക്കാത്തതിനും 720 പേർക്കെതിരെ ശാരീരിക അകലം പാലിക്കാത്തതിനും 11 പേർക്കെതിരെ ഇത്തിഹാസ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തതിനുമാണ് നടപടികൾ സ്വീകരിച്ചത്. ഇതിനും പുറമെ ക്വാറന്റൈൻ നിയമം ലംഘിച്ചതിന് 2 പേരെയും വാഹനങ്ങളിൽ ആളുകളുടെ എണ്ണത്തിൽ ക്രമക്കേട് നടത്തിയതിന് 12 പേരെയും അധികൃതർ പിടികൂടി. മഹാമാരി പടരാതിരിക്കുവാൻ മാസ്ക് ധരിക്കുക, സാമൂഹ്യകലം പാലിക്കുക, വാഹനങ്ങളിലെ ആളുകളുടെ എണ്ണം നിയന്ത്രിക്കുക തുടങ്ങി മുൻകരുതൽ നടപടികൾ പാലിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം, പൊതുജനാരോഗ്യ മന്ത്രാലയവും നിരന്തരം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വൈറസ് സമൂഹത്തിൽ വ്യാപിക്കുന്നതിൽ നിന്നും എല്ലാവരും സംരക്ഷണം നേടണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇതോടുകൂടി ഇന്നത്തെ സായാഹ്ന ഗൾഫ് ന്യൂസ് സമാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി നാളെ ഇതേ സമയം കാണാം. നമസ്കാരം.